ഇപ്പം മഴക്കാലമല്ലേ, എല്ലാവർക്കും ജലദോഷം, തുമ്മൽ, പനി, തലവേദന ഒക്കെ എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ നമുക്ക് കുറേ ടാബ്ലറ്റൊക്കെ മേടിച്ച് കഴിക്കുന്നതിന് മുമ്പായിട്ട് ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന രീതിയിലുള്ള ഒരു ചായയോ കാപ്പിയോ നിങ്ങളും തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് നല്ലൊരു ബെസ്റ്റ് റിസൾട്ട്, നല്ല റിലീഫ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടണേ. ഇതെങ്ങനെ തയ്യാറാക്കാം നമ്മൾ കണ്ടു നോക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും K4 കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ സ്പെഷ്യൽ ടീ തയ്യാറാക്കാണ്ട് 700 ml വെള്ളം ഒഴിക്കുന്നതാണ്, അതായത് ഒരു 3 കപ്പോളം വെള്ളം. അതിലേക്ക് ഒരു 75 ഗ്രാം ശർക്കര, ഒരു മീഡിയം സൈസ് വലിപ്പമുള്ള ഒരു ഇഞ്ചി എടുത്തിട്ട് അത് ഏകദേശം ഒരു 30 ഗ്രാത്തോളം വരും. ഈ ഇഞ്ചിയുടെ വലിപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കണം. കട്ട് ചെയ്തിട്ടരുത്, നമ്മൾ വെറുതെ ഒന്ന് എന്തെങ്കിലും ഹാമർ ഉപയോഗിച്ചിട്ട് ഒന്ന് ചതച്ചിട്ട് അത് ഇതുപോലെ ഒന്ന് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. ഇതിനാദ്യം നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. ബാക്കിയുള്ള ചേരുവകൾ നമുക്ക് പുറകെ ചേർത്ത് കൊടുക്കാം. ഇവിടെ നമ്മുടെ വെള്ളമൊക്കെ നന്നായിട്ട് വെട്ടിത്തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1 by 1 ആയിട്ട് ഓരോ ഐറ്റംസ് ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിച്ചത്, ഇതിപ്പോൾ ഇത്തിരി കൂടിയാലും കുറയരുത്. ഒരു ടേബിൾ സ്പൂൺ ഉണക്കമല്ലി പൊടിച്ചതാണ്, അതും ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം, ഒരു ടീസ്പൂൺ ജീരകം, കറുവപ്പട്ടയുടെ ഒരു ചെറിയ കഷ്ണം ചേർത്ത് കൊടുക്കാം. ഇത് ശതകൂപ്പ എന്ന് പറയും. ഇത് ആയുർവേദ ഷോപ്പുകളിലൊക്കെ മേടിക്കാൻ കിട്ടുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ ഇത് ഒഴിവാക്കാവുന്നതാണ്. പക്ഷേ കുറച്ചുകൂടി ബെറ്റർ റിസൾട്ട് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചേർക്കുന്നത്. ഇതൊന്ന് മൂടി വെച്ചിട്ട് ഈ വെള്ളമൊക്കെ ഒന്ന് പറ്റി ഏകദേശം ഒരു പകുതി അളവാണ് വരെ ഒന്ന് മൂടി വെച്ചിട്ട് തിളപ്പിച്ചെടുക്കാം നമുക്ക്. അതിന് ശേഷം ചെയ്യേണ്ടത് എന്താണെന്നുള്ളത് പുറകെ പറഞ്ഞുതരാം. ഇപ്പം നമ്മളെ കോഫിയൊക്കെ ഓൾമോസ്റ്റ് ഒരു പകുതിയോളം പറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഇനി അല്പം കാപ്പിപ്പൊടിയാണ് ഞാനിവിടെ ഇടുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് കാപ്പി ആണെങ്കിൽ കാപ്പി, ചായ വേണമെങ്കിൽ ചായ, അത് നിങ്ങളുടെ ഇഷ്ടത്തിനുള്ള ഏതാണെന്ന് വെച്ചാൽ കാപ്പിയോ ചായയോ ഏതെങ്കിലും ഒന്ന് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് വെള്ളം ഏകദേശം ഒരു പകുതിയോളം പറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഈ തയ്യാറായ കാപ്പി നമുക്ക് ഇന്നത്തെ ഒരു ഗ്ലാസ്സിലേക്ക് സ്ട്രെയിൻ ചെയ്ത് വയ്ക്കാം. അപ്പോൾ നിങ്ങൾ സ്ട്രെയിൻ ചെയ്തിട്ടോ അല്ലാണ്ടൊക്കെ ആയിട്ട് നമുക്ക് കുടിക്കാട്ടത്. ഇപ്പോൾ ഇങ്ങനത്തെ ഒരു കോഫിയോ അല്ലെങ്കിൽ ഒരു ടീയും ഒരു മഴയൊക്കെ കണ്ട് ഇതിനെ കഴിക്കുമ്പോൾ കിട്ടുന്ന ഫീൽ ഉണ്ടല്ലോ, അത് സൂപ്പറായിരിക്കും. പിന്നെ ഇത് കഴിച്ചിട്ട് നിങ്ങൾക്ക് നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ റിസൾട്ടൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് വീഡിയോക്ക് താഴെ കമൻ്റ് ആയിട്ടൊന്ന് പോസ്റ്റ് ചെയ്യാം. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതായിരിക്കും. ഇസ് ബൈ ഫ്രം ടീം K4 കിച്ചൻ.